How are you all? Are you all ready to learn GK? Namukku GK padichalo. Yes? In that case, all of you turn to page number 64. Edare page number 64 leku vanne. Ha, what do you have here? The topic is plants. Namma topic enda? Plants aanu. Look at the part of the plant. Namma endha cheyan povunnathu? ഇന്നൊരു പ്ലാന്റിനെ എടുത്തിട്ട് അതിന്റെ പാർട്സ് ഏതൊക്കെയാണെന്ന് പഠിക്കാൻ പോവാണ്. ഓൾറൈറ്റ്, ഷാൽ വി സ്റ്റാർട്ട്? യെസ്. സോ ഇതൊരു പ്ലാന്റ് ആണ് അല്ലേ, ഗ്രീൻ കളേർഡ് പ്ലാന്റ്. കണ്ടോ ഈ പ്ലാന്റിൽ എന്തുണ്ട്? ആ ലീഫ് ഉണ്ട്. ഇതെന്താ? ഇത് ഇലയാണ്. ലീഫ്. വാട്ട് ഇസ് ദിസ്? ലീഫ്. കണ്ടോ, ഇല കണ്ടോ? എല്ലാരും ഗ്രീൻ ഗ്രീൻ കളേർഡ് ലീഫ് കണ്ടോ? കണ്ടോ, അതിന് നമ്മൾ എന്താ പറയുന്നത്? ലീഫ്. എന്ത് പറയും? പിന്നെ അടുത്തതോ? ആ റെഡ് കളറിൽ എന്താ ഇത്? ഫ്രൂട്ട് ആണ് അല്ലെ, ഇത് പഴമാണ്. പ്ലാന്റിൽ എന്തുണ്ടാവും? പഴം ഉണ്ടാവും അല്ലെ. സോ ദിസ് റെഡ് കളർ തിങ് ഹിയർ ഇസ് ഫ്രൂട്ട്. എന്താ ഇത്? ഫ്രൂട്ട് ആണ്. പിന്നെ അടുത്തതോ? ആ ഫ്ലവർ. എന്താ കാണുന്നത് ഇവിടെ? ഫ്ലവർ ആണ്. എന്താ ഇത്? ഫ്ലവർ ആണ്. പിന്നെ നീളത്തിലുള്ള പ്ലാന്റിന്റെ പാർട്ടിന് നമ്മൾ സ്റ്റെം പ്ലാന്റിന്റെ നീളത്തിലുള്ള പാർട്ട് ഏതാണ്? ആ സ്റ്റെം ആണ്. അത് കഴിഞ്ഞ് മണ്ണിന്റെ അടിയിലുള്ള ഒരു ഭാഗമുണ്ട്, അതിനെ നമ്മൾ എന്താ വിളിക്കുന്നതെന്ന് അറിയാമോ? റൂട്ട് എന്ന് വിളിക്കും. എന്ത് വിളിക്കും? റൂട്ട് എന്നാണ് നമ്മൾ വിളിക്കുന്നത്. അപ്പം ആദ്യം എന്താ ഉള്ളത്? ആ ഇതെന്തായിരുന്നു? ഇത് ലീഫ് ആണ് അല്ലെ, ഇലയാണ്. ലീഫ്, ഗ്രീൻ കളേർഡ് ലീഫ് ആണ്. പിന്നെ what do you see? ആ ഫ്രൂട്ട് കണ്ടു അല്ലെ. നിങ്ങൾ ക്ലിയർ ആയിട്ട് കണ്ടു റെഡ് കളറില്? ആ ഫ്രൂട്ട്. എല്ലാവർക്കും ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാൻ ഇഷ്ടമല്ലേ. അത് കഴിഞ്ഞിട്ടോ ആ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കുറച്ചു ഫ്ലവർ കണ്ടു അല്ലെ, പൂവ് കണ്ടു, ഫ്ലവർ. പിന്നെയോ ആ നീളത്തിലുള്ള പാർട്ട്, അത് ഏതാത്? സ്റ്റെം ആണ്. ഏതാണ് ആ പാർട്ട്? സ്റ്റെം ആണ്. മണ്ണിന്റെ അടിയിൽ എന്താ ഉള്ളത്? എന്താ ഉള്ളത്? റൂട്ട് ആണ് ഉള്ളത്. മണ്ണിന്റെ അടിയിൽ എന്താ ഉള്ളത്? റൂട്ട് ആണ്. അപ്പൊ പഠിച്ചോ എല്ലാരും? ഏതൊക്കെ പാർട്ടാ ഒരു പ്ലാന്റിനുള്ളത്? ആ ലീഫ്, പിന്നെ ലീഫ്, ഫ്രൂട്ട്, ഫ്ലവർ, സ്റ്റെം, റൂട്ട്. എന്റെ കൂടെ ഒന്നുകൂടെ പറഞ്ഞേ, ഒന്നുകൂടെ പറഞ്ഞേ. ആ ലീഫ്, റൂട്ട്, ഫ്ലവർ, സ്റ്റെം, റൂട്ട്. ഓക്കെ, മനസ്സിലായോ? മനസ്സിലായോ? ക്ലിയർ ആയിട്ട് മനസ്സിലായോ? ഒന്നുകൂടെ, ഒന്നുകൂടെ, ഒന്നുകൂടെ പറഞ്ഞാലോ. ആ പച്ച നിറത്തില് ലീഫ് ഉണ്ടല്ലേ, പിന്നെ കളർഫുൾ ഫ്രൂട്ട്സ് ഉണ്ടല്ലേ, ഫ്രൂട്ട് ഉണ്ട്. പിന്നെ എന്തുണ്ട്? ആ ഫ്ലവർ ഉണ്ട് അല്ലേ, ഫ്ലവർ ഉണ്ട്. ഈ ഫ്ലവറിലൊക്കെ തേൻ കുടിക്കാനായിട്ട് ബട്ടർഫ്ലൈസ് ഒക്കെ വരാറുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഫ്ലവർ ഉണ്ട്. പിന്നെന്തുണ്ട്? ആ നല്ല നീളത്തിലുള്ള സ്റ്റെം ഉണ്ട് അല്ലെ, സ്റ്റെം ഉണ്ട്. ആൻഡ് ഫൈനലി മണ്ണിന്റെ അടിയിൽ എന്തുണ്ട്? ആ റൂട്ട് ഉണ്ട്. മണ്ണിന്റെ അടിയിൽ എന്താ ഉള്ളത്? റൂട്ട് ആണ് ഉള്ളത്. ഇനി മാച്ച് ദ ഫോളോയിങ്. നമുക്കിവിടെ പ്ലാന്റിന്റെ പാർട്ട് തന്നിട്ടുണ്ട്, പാർട്സ് തന്നിട്ടുണ്ട്, ഇവിടെ അതിന്റെ പിക്ചറും തന്നിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യണം? കറക്റ്റ് ആയിട്ട് മാച്ച് ചെയ്യണം. എല്ലാരും പെൻസിൽ എടുത്തേ, എല്ലാരും പെൻസിൽ എടുത്തോ? ശരി, റൂട്ട്. ഈ പിക്ചറിൽ റൂട്ട് ഏതാ ആദ്യം കാണുന്നത്? റൂട്ട് ആണോ? ഏയ് അല്ല അല്ല. അടുത്തത് റൂട്ട് ആണോ? ഏയ് അല്ല, തീർച്ചയായിട്ടും അല്ല. ആ അടുത്തത് കണ്ടില്ലേ, റൂട്ട് അല്ലേ. ഇതാ ഇവിടെ കാണുന്നതും ഈ കാണുന്നതും സെയിം അല്ലേ, അല്ലേ? നിങ്ങൾ മുകളിൽ കണ്ട അതേ പടം തന്നെയല്ലേ താഴെ ഉള്ളത് റൂട്ടില്. ആ അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? പെൻസിൽ കൊണ്ട് ഇങ്ങനെ മാച്ച് ചെയ്യണം. മാച്ച് ചെയ്തേ, പതുക്കെ മാച്ച് ചെയ്തേ. കറക്റ്റ് ായിട്ട് എങ്ങനെ മാച്ച് ചെയ്തേ? റൂട്ട്. എന്താ അത്? റൂട്ട് ആണ്. അടുത്തതോ? സ്റ്റെം ആണ്. ഓക്കെ, അപ്പൊ ഒന്നുകൂടെ ചോദിക്കാം. ഇതെന്തായാലും സ്റ്റെം അല്ല, ഇതും സ്റ്റെം അല്ല, ഇത് റൂട്ട് ആണെന്ന് നമുക്കറിയാം. പിന്നെ ഇതെന്താ? ആ ഇത് സ്റ്റെം അല്ല. ആ ലാസ്റ്റ് പിക്ചർ ആണ് ഏത്? സ്റ്റെം എന്ന് പറയുന്നത് അല്ലെ. നിങ്ങൾ എന്ത് ചെയ്യണം? ആ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് മാച്ച് ചെയ്യണം. അടുത്തത് ഫ്ലവർ ആണ്. ഫ്ലവർ കണ്ടാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും, കാരണം എന്താ? ഫ്ലവർ ആദ്യത്തെ പിക്ചർ ആണല്ലേ ഇവിടെ. ആ അപ്പോ ഫ്ലവർ ഒന്ന് മാച്ച് ചെയ്തേ, ഫ്ലവർ മാച്ച് ചെയ്തോ? അടുത്തത് ഫ്രൂട്ട് ആണ്. നമ്മുടെ ഫ്രൂട്ട് കളർഫുൾ ആണ് മിക്കവാറും. ഏതാ? ആ ഇവിടെ കണ്ടോ, ഫ്രൂട്ട് കണ്ടോ, ഫ്രൂട്ട് കണ്ടു.
അടുത്തതോ ലീഫ് ആണ് ലീഫ് എവിടെയാ ഗ്രീൻ കളർഡ് ലീഫ് ആണ് സോ വാട്ട് ഡിഡ് വി ലേൺ ടുഡേ വി ലേൺ പ്ലാന്റ് പാർട്സ് അല്ലേ പ്ലാന്റിന്റെ പാർട്സ് പഠിച്ചു ഇതൊക്കെയാണ് ലീഫ് റൂട്ട് ഫ്ലവർ സ്റ്റെം ആൻഡ് റൂട്ട് മനസ്സിലായോ ക്ലിയർ ആയിട്ട് മനസ്സിലായോ ഓൾ റൈറ്റ് താങ്ക് യു സോ മച്ച് കിഡ്സ്